Hello everyone, how are you all? Welcome to my channel. ഇന്ന് നമ്മൾ ഉണ്ടാക്കാൻ പോകുന്നത് ഒരു ഹോം മെയ്ഡ് റെസിപ്പിയാണ്. നല്ല ഇമ്മ്യൂണിറ്റി കിട്ടാനും പിന്നെ കോൾഡ് കഫ് അങ്ങനെ പനി ഇതിനെല്ലാം വേണ്ടിയിട്ട് നമുക്ക് വീട്ടിൽ തന്നെ തയ്യാറാക്കാൻ പറ്റുന്ന ഒരു ലേഹ്യമാണ് ഞാൻ ഇന്ന് പരിചയപ്പെടുത്താൻ പോകുന്നത്. അപ്പോൾ അതെങ്ങനെ ഉണ്ടാക്കുകയെന്ന് വെച്ചാൽ നമ്മുടെ വീട്ടിലുള്ള സാധനങ്ങൾ വെച്ചിട്ടാണ് ഉണ്ടാക്കുന്നത്. ജീരകപ്പൊടി, പിന്നെ പെപ്പർ പൗഡർ, പിന്നെ സിനമൺ പൗഡർ, പിന്നെ തേൻ, ഹണി, ഓക്കെ. അതല്ലാന്നുണ്ടെങ്കിൽ കൽക്കണ്ടം, പിന്നെ മഞ്ഞൾപ്പൊടി, നല്ല ഉണക്കി പൊടിച്ച മഞ്ഞൾപ്പൊടി. അതിപ്പോൾ എന്താ പറയുക, നമ്മളിപ്പോൾ നല്ല റോ മഞ്ഞൾ വാങ്ങി പുഴുങ്ങി നമ്മൾ ഉണക്കി പൊടിക്കണതാണ്. അപ്പോൾ ഞാൻ വീട്ടിലുണ്ടാക്കാൻ ഞാൻ ഒരു പ്രാവശ്യം കാണിച്ചു തരാം വീട്ടിലെങ്ങനെയാണ് അത് പൊടിച്ചെടുക്കാമെന്ന്. ഞാനത് പൊടിച്ച് വെച്ചിട്ടുണ്ടായിരുന്നു. കാരണം നമ്മൾ ഈ ഇപ്പോൾ മാർക്കറ്റിൽ നിന്നൊക്കെ മേടിക്കുന്ന മഞ്ഞൾ എന്താണെന്ന് വെച്ചാൽ നമുക്കറിയില്ല അത് ശരിക്കുള്ള മഞ്ഞളാണോ, മിക്സ് ഉണ്ടോ, ഇതൊന്നും നമുക്കറിയില്ല. അപ്പോൾ അത് കാരണം കൊണ്ടാണ് ഞാൻ ഇങ്ങനെ ചെയ്യണത്. അപ്പോൾ ഇത് ആവുമ്പോൾ നമുക്ക് വിശ്വാസമായിട്ട് കഴിക്കാം. പിന്നെ ഇത് കുറച്ചും കൂടി എഫക്റ്റ് ഉണ്ടാക്കും. അപ്പോൾ ഇതൊരു ആൻറ്റിബയോട്ടിക്, ആൻറ്റി ഇൻഫ്ലമേറ്ററി ഇഫക്റ്റ് ആണല്ലോ ഈ മഞ്ഞളിന്. അപ്പോൾ മഞ്ഞൾ വേണം. പിന്നെ ചുക്കിൻ്റെ പൊടി, ഓക്കെ. അപ്പോൾ ഡ്രൈ ജിഞ്ചർ പൗഡർ പറഞ്ഞിട്ട് കിട്ടും. അതല്ലാന്നുണ്ടെങ്കിൽ ചുക്ക് മേടിക്കാൻ കിട്ടും നമുക്ക് കടയിൽ നിന്ന്. അത് പൊടിക്കുക. ഇപ്പോൾ ഇതെല്ലാം നമ്മൾക്ക് വീട്ടിൽ പൊടിച്ച് എടുക്കാൻ പറ്റുന്ന സാധനങ്ങളാണ്. ഈ പൊടികളെല്ലാം വെച്ചിട്ട് ഇത് എങ്ങനെ തയ്യാറാക്കാമെന്ന് നമുക്ക് നോക്കാം. ഇത് നല്ലൊരു എയർ ടൈറ്റ് കണ്ടെയ്നറിൽ നന്നായി സൂക്ഷിച്ച് കഴിഞ്ഞാൽ ഇത് ഒരു 2 ദിവസം വരെ നിങ്ങൾക്ക് ഇത് വയ്ക്കാം. തേൻ ചേർത്തില്ല എന്ന് വയ്ക്കുക. നിങ്ങൾക്കിത് സ്റ്റോർ ചെയ്ത് വയ്ക്കാം. ഈ പൊടിയായിട്ട് തന്നെ സ്റ്റോർ ചെയ്ത് വയ്ക്കാം. നല്ലൊരു എയർ ടൈറ്റ് കണ്ടെയ്നറിൽ സ്റ്റോർ ചെയ്ത് വെച്ചാൽ മതി. നല്ലൊരു റെമഡിയാണ്. ഞാൻ എപ്പോഴും വീട്ടിലുണ്ടാക്കുന്നതാണ്. ഇമ്മ്യൂണിറ്റി നല്ലോണം കൂടും. ഞാനത് എങ്ങനെ ഉണ്ടാക്കാമെന്ന് കാണിച്ചു തരാം. അപ്പോൾ നമുക്ക് വീഡിയോ കാണാം കേട്ടോ. അപ്പോൾ നമുക്ക് ഇൻഗ്രീഡിയൻസ് ഒക്കെ എന്താണെന്ന് നോക്കാം. ഇത് സിനമൺ പൗഡറാണ്. ഞാൻ നമ്മളുടെ വീട്ടിലുള്ള സിനമൺ അല്ലെങ്കിൽ പട്ട നന്നായിട്ട് പൊടിച്ച് വെച്ചിരിക്കുന്നതാണ്. പിന്നെ പെപ്പർ പൗഡർ, കുരുമുളക് പൊടി, ചുക്കുപൊടി, ഡ്രൈ ജിഞ്ചർ പൗഡർ, പിന്നെ ജീരകപ്പൊടി, ജീര പൗഡർ, പിന്നെ മഞ്ഞൾ, ടർമറിക് പൗഡർ. ഇത് ഞാൻ നേരത്തെ പറഞ്ഞ പോലെ പൊടിച്ച് വെച്ചിരിക്കുന്നതാണ് കേട്ടോ ഞാൻ. അപ്പോൾ അതാണിത്. പിന്നെ വേണ്ടത് ഹണി. അപ്പോൾ ഞാൻ ഇന്നിപ്പോൾ കൽക്കണ്ടം ചേർക്കുന്നില്ല. അപ്പോൾ ഹണി വെച്ചിട്ടാണ് ഉണ്ടാക്കാൻ പോകുന്നത്. ആദ്യം തന്നെ ഒരു എയർ ടൈറ്റ് കണ്ടെയ്നർ എടുക്കുക. അപ്പോൾ ഞാനിത് ഇൻസ്റ്റൻ്റായിട്ട് നിങ്ങൾക്ക് ഉണ്ടാക്കി കാണിച്ചു തരാൻ പോവാണ്. അപ്പോൾ ഇപ്പോൾ ഞാൻ എടുക്കണ മെഷർമെൻറ്റ്സിൻ്റെ ഒക്കെ റേഷ്യോ നിങ്ങൾ കുറച്ച് ജാസ്തി പൊടിച്ച് വെച്ചാൽ മതി. അപ്പോൾ ഈ എയർ ടൈറ്റ് കണ്ടെയ്നറിൽ വേണം സൂക്ഷിക്കാൻ. ഇതിലിപ്പോൾ ഞാൻ സിനമൺ പൗഡർ ചേർക്കാൻ പോവുകയാണ്. അപ്പോൾ അതൊരു 1/4 ടീസ്പൂൺ സിനമൺ പൗഡർ. ഇത് ടീസ്പൂണാണ്. അപ്പോൾ 1/4 ടീസ്പൂൺ മതി നമുക്ക്. 1/4 ടീസ്പൂൺ സിനമൺ പൗഡർ ചേർത്തു. ഇനി നമുക്ക് വേണ്ടത് മഞ്ഞൾപ്പൊടി. അതൊരു 1/4 ടീസ്പൂൺ. ഈ മഞ്ഞൾപ്പൊടി, സിനമൺ പൗഡർ ആൻഡ് പെപ്പർ പൗഡർ 1/4 ടീസ്പൂൺ മതി കേട്ടോ. അപ്പോൾ ഈ ഞാൻ ഉണ്ടാക്കാൻ പോകുന്ന ലേഹ്യത്തിൻ്റെ അളവിലാണ് ഞാൻ പറയുന്നത്. ഒരുപാട് ചേർത്ത് കഴിഞ്ഞാൽ ഇതാവും. അപ്പോൾ ഇത് ജീരകപ്പൊടിയാണ്. ജീരകപ്പൊടി നമ്മളൊരു 1/2 ടീസ്പൂൺ ജീരകപ്പൊടി ചേർക്കണം. പിന്നെ നമുക്ക് ചുക്കുപൊടി അതേപോലെ തന്നെ 1/2 ടീസ്പൂൺ ചേർക്കുക. ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, കുരുമുളകൊക്കെ ഒരുപാട് ആയി കഴിഞ്ഞാൽ ഭയങ്കര എരിവായിരിക്കും. അപ്പോൾ അതുകൊണ്ട് 1/4 ടീസ്പൂൺ മാത്രമേ ചേർക്കാവൂ കുരുമുളക് പൊടി. ഓക്കെ. പെപ്പർ പൗഡർ
1/4 ടീസ്പൂൺ. ഇനി ഇത് നന്നായിട്ട് മിക്സ് ചെയ്യണം. ഇതൊന്നും വേറെ കിടക്കരുത്. നന്നായിട്ട് മിക്സ് ചെയ്ത് യോജിപ്പിക്കുക. അപ്പോൾ ഈ യോജിപ്പിച്ച ഈ പൊടി കൂടെ നിങ്ങളിപ്പോൾ ഒരു കൽക്കണ്ടം കൂടെ പൊടിച്ച് ചേർത്ത് കഴിഞ്ഞാൽ ഇത് സൂക്ഷിച്ച് വെക്കാം. അപ്പം ഇങ്ങനെ ഈ പൊടിയുടെ ഇതേ റേഷ്യോയിൽ നിങ്ങൾക്ക് അടച്ച് സൂക്ഷിച്ച് വെക്കാം. ആവശ്യമുള്ളപ്പോൾ എടുത്ത് കഴിച്ചാൽ മതി കൽക്കണ്ടം ചേർത്താൽ. ഇല്ലയെന്നുണ്ടെങ്കിൽ ഇതേപോലെ കൽക്കണ്ടം ചേർക്കാതെ ഈ പൊടി വെച്ച് കഴിഞ്ഞാൽ തേൻ ചേർത്ത് നിങ്ങൾക്ക് എപ്പോൾ വേണം അതിൽ നിന്ന് പൊടി ഒരു സ്പൂണോ 2 സ്പൂണോ ഒക്കെ ഹണി എടുത്ത് ചാലിച്ച് കഴിച്ചാൽ മതി. അപ്പോൾ ഞാനിനി ഹണി മിക്സ് ചെയ്ത് എങ്ങനെയാണെന്ന് കാണിച്ചു തരാം. അപ്പോൾ ഇത്രയും പൊടിക്ക് ഞാനൊരു 2 ടീസ്പൂൺ ഹണിയാണ് എടുക്കുന്നത്. 2 ടീസ്പൂൺ ഹണി കേട്ടോ. ഒരുപാട് വെള്ളം പോലെ ആവാൻ പാടില്ല. ഒരു ലേഹ്യത്തിൻ്റെ കൺസിസ്റ്റൻസി എന്ന് വെച്ചാൽ കുറച്ചൊരു ദോശമാവിൻ്റെ ഒക്കെ പരുവം അങ്ങനെ വേണ്ടേ പറയാൻ. അപ്പോൾ അങ്ങനെ മിക്സ് ചെയ്ത് റെഡിയാക്കാം. അപ്പോൾ നന്നായിട്ട് യോജിപ്പിച്ച് മിക്സ് ചെയ്യുക. ഇതെങ്ങനെ ഇരിക്കുന്നത് കാണാൻ കണ്ടോ, ഒരു കുഴമ്പ് പരുവം. അപ്പോൾ ഒരുപാട് തേനാക്കരുത്. അപ്പോൾ തേനും നല്ല കൂടിപ്പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ അതിൻ്റെ റേഷ്യോ കൂടിപ്പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ ശരിയാവില്ല. വെള്ളം പോലെ ഒരിക്കലും ആക്കരുത്. അപ്പോൾ കുറച്ച് അത്യാവശ്യം തേനും കൂടെ ഇട്ടിട്ട്, അപ്പോൾ കാരണം കോൺസ്റ്റിപ്പേഷനൊക്കെ വരാൻ സാധ്യത ഉണ്ട്. അപ്പോൾ എല്ലാത്തിനും അതിൻ്റേതായ ഗുണവും ദോഷവും ഉണ്ടല്ലോ. അപ്പോൾ അതനുസരിച്ചിട്ട് വേണം നമ്മൾ കറക്റ്റായിട്ട് ആഡ് ചെയ്യാൻ വേണ്ടിയിട്ട്. ഇനിയിപ്പോൾ ഇത് നമ്മൾ ഈ എയർ ടൈറ്റ് കണ്ടെയ്നറിൽ ഞാനിപ്പോൾ ഇത് അടച്ചു വയ്ക്കാൻ പോവുകയാണ്. അപ്പോൾ ഡെയിലി ഞാൻ ഇതുപോലെ കഴിക്കും. അപ്പോൾ എൻ്റെ മോൾക്കൊക്കെ കൊടുക്കും. കാരണം ഇമ്മ്യൂണിറ്റിക്ക് വളരെ നല്ലതാണിത്. അപ്പോൾ നമ്മളിത് ലേഹ്യമൊക്കെ ഉണ്ടാക്കി. അപ്പോൾ ഇത് കണ്ടോ, ഞാൻ ഇപ്പോൾ ഇതിലാണ് ചെയ്തിരിക്കുന്നത്. അപ്പോൾ ഇതുപോലെ ഉണ്ടാവും. ഓക്കെ, അതൊരു പോറിങ് കൺസിസ്റ്റൻസി, മീൻസ് പോറിങ് അല്ല, കുറച്ചൊരു തിക്ക് കൺസിസ്റ്റൻസിയിലാണ്. അപ്പോൾ ഇതിങ്ങനെ തേൻ ചേർക്കുകയാണെന്നുണ്ടെങ്കിൽ 2 ദിവസം മാക്സിമം വെച്ചാൽ മതി. അതല്ല ഞാൻ നേരത്തെ കാണിച്ചു തന്ന പോലെ പൊടിയായിട്ട് മിക്സ് ചെയ്ത് വെക്കുക. അപ്പോൾ അതിൽ കുറച്ച് കൽക്കണ്ടം കൂടെ പൊടിച്ച് വെക്കുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് കുറച്ച് കാലത്ത് ഒരു 1 മന്തൊക്കെ നിങ്ങൾക്ക് അത് പൂപ്പലൊന്നും കൂടാണ്ട് നല്ല എയർ ടൈറ്റ് കണ്ടെയ്നറിലാണെന്നുണ്ടെങ്കിൽ 1 മന്ത് വരെയൊക്കെ ഇരിക്കും. കാരണം 1 മന്ത് ഞാൻ എന്താ പറയുന്നതെന്ന് വെച്ചാൽ, ഇത് നമ്മളിപ്പോൾ വറുത്ത് പൊടിക്കുകയോ ഒന്നുമല്ല, നല്ല റോ ആയിട്ടുള്ള സാധനങ്ങൾ എടുത്തിട്ടാണല്ലോ ഉണ്ടാക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് ഇത് ചിലപ്പോൾ പൂപ്പലൊക്കെ പിടിച്ചാൽ നമുക്ക് പ്രശ്നമാണ്. അപ്പോൾ അത് കാരണം കൊണ്ടാണ് ഞാൻ പറയുന്നത് 1 മാസം വരെ ഇത് കേടുകൂടാതിരിക്കും. അപ്പോൾ നിങ്ങൾ ഇതേ അളവിൽ നിങ്ങൾ ഉണ്ടാക്കി നോക്കുക. അപ്പോൾ ഇതിങ്ങനെ സ്റ്റോർ ചെയ്ത് സൂക്ഷിച്ച് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഞാൻ പറഞ്ഞ പോലെ ഇമ്മ്യൂണിറ്റിക്കാണ് മെയിനായിട്ടിത് ഞാൻ ഉപയോഗിക്കാറ്. ഞാൻ എൻ്റെ മോൾക്ക് എപ്പോഴും കൊടുക്കുന്നതാണ്. അപ്പോൾ നിങ്ങളും തീർച്ചയായിട്ടും ഉണ്ടാക്കി നോക്കൂ. ട്രൈ ചെയ്തിട്ട് ഒരു 21 ഡേയ്സ് ഇതൊന്ന് ട്രൈ ചെയ്തിട്ട് എങ്ങനെ ഉണ്ടെന്ന്, നിങ്ങളുടെ ഹെൽത്തിൽ എന്തെങ്കിലും മാറ്റങ്ങൾ വരുന്നുണ്ട് അതൊക്കെ നിങ്ങൾ കമൻറ്റ് ചെയ്യൂ. അപ്പോൾ നിങ്ങൾക്കിത് ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ പ്ലീസ് ഷെയർ, കമൻറ്റ് ആൻഡ് ലൈക്ക് മൈ വീഡിയോ. ആൻഡ് കൂടുതൽ വീഡിയോ കാണുന്നതിനായിട്ട് സബ്സ്ക്രൈബ് ടു മൈ ചാനൽ. അപ്പോൾ ഇനി അടുത്ത വീഡിയോയിൽ കാണാം. ബൈ.